ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഹെഡ്സെറ്റിൻ്റെ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഹെഡ്സെറ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് അതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ ഈ ഹെഡ്സെറ്റ് വരുന്നത് ബോൾട്ടിൻ്റെ ലൂപ്പ് 2 എന്നൊരു മോഡലാണ്. അപ്പോൾ ഗൈസ് ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ വന്നിട്ട് 1 ഇയർ വാറൻറ്റി, എക്സ്ട്രാ ബാസ്, പിന്നെ HD, പിന്നെ ഇൻബിൽഡ് മൈക്കൊന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കെൻ്റെ റൈറ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഒരു ബോൾട്ട് ഓഡിയോ എന്നൊരു ബ്രാൻഡിങ് മാത്രമേ ഉള്ളൂ. പിന്നെ പൊക്കത്തും താഴെയും അതിൻ്റെ സീലാണ്. പിന്നെ കേസിന് പാക്കിൻ്റെ ബാക്കിൽ വേണമെങ്കിൽ എൻ്റെ പാക്കേജിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് 990 രൂപയാണ്. അപ്പോൾ കേസിൻ്റെ അകത്ത് വരുന്നത് ഹെഡ്സെറ്റ്, ഇതാണ് ഹെഡ്സെറ്റ്. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയിലുള്ള ഹെഡ്സെറ്റാണ്. പിന്നെ അത് വരുന്നത് നമുക്ക് ഇയർ ടിപ്സ് വരുന്നുണ്ട്, സ്മോളും ലാർജും. പിന്നെ ഇതിൻ്റെ ഒരു രജിസ്ട്രേഷൻ്റെ ഒരു കാർഡും കൊടുത്തിട്ടുണ്ട്, വാറൻറ്റി. അപ്പോൾ പിന്നെ നമുക്ക് ഹെഡ്സെറ്റിലേക്ക് തന്നെ പോകാം. അതാണ് ഹെഡ്സെറ്റ്. അപ്പോൾ ഇതിൻ്റെ ബോഡി വരുന്നത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള അലൂമിനിയം ബോഡിയാണ് വരുന്നത്. ബാക്കി കാര്യങ്ങൾ കുഴപ്പമൊന്നുമില്ല അത്യാവശ്യം. പിന്നെ എൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഒരു പ്ലാസ്റ്റിക്കാണ്, ബാക്കിലും അതിന് അലൂമിനിയത്തിൻ്റെ ബോഡിയാണ് വരുന്നത്. പിന്നെ എൻ്റെ വയറിലൊക്കെ വെക്കുകയാണെങ്കിൽ അത്യാവശ്യം ക്വാളിറ്റിയുള്ള വയറാണ്. പിന്നെ നമുക്ക് ഇതിനകത്തൊരു ക്ലിപ്പ് വരുന്നുണ്ട്, നമുക്ക് ഡ്രസ്സിലും വലിയ ക്ലിപ്പ് ചെയ്താൽ. പിന്നെ ഇതാണ് എൻ്റെ ബാക്കി സ്വിച്ചും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അതിൻ്റെ പുറകെ ബ്രാൻഡിങ്ങും കൊടുത്തിട്ടുണ്ട് ബോൾട്ടെന്ന്. പിന്നെ ഇതിൻ്റെ കണക്റ്റിംഗ് പിന്ന് വന്നിട്ട് നമുക്ക് കോപ്പറിൻ്റെ കോട്ടിംഗ് ഉള്ളതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പിന്നാണ്, ക്വാളിറ്റിയൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ഇതിൻ്റെ വയർ അത്യാവശ്യം ക്വാളിറ്റിയുള്ള വയറാണ്, റബ്ബറിൻ്റെ വയറാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, പൊട്ടാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. 350 രൂപയ്ക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് നമുക്ക് തരുന്നതിനകത്ത്. പിന്നെ അതിൻ്റെ ഹെഡ്സെറ്റിലേക്ക് പോകുന്നൊരു വയറാണ്, അത് തിക്നെസ് കുറവാണ്, എന്തായാലും കുഴപ്പമില്ലാത്ത വയറാണ്. പിന്നെ അതാണ് കേസിൻ്റെ ബട്ടൺ വരുന്നത്. ഒരു ബട്ടണാണുള്ളൂ, കോള് എടുക്കാനും പോസ് ചെയ്യാനും കാര്യങ്ങളും മറ്റത്തിനൊക്കെ ആയിട്ട് ഒരു ബട്ടണും. ഇത്രയാണ് ഉള്ളത് കേസ്. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, പിന്നെ മറ്റുള്ള ഫ്രണ്ട്സിനെ കൊടുക്കുക. അതിൻ്റെ ബൈ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഞാൻ കൊടുത്തേക്കാം.